നമസ്കാരം. കർണാടകയിൽ നിർണായക രാഷ്ട്രീയ നീക്കം. ജെ ഡി എസ് പിളരുന്നു. ഡി കെ ശിവകുമാർ മാജിക്. നേതാക്കൾ കോൺഗ്രസിലേക്ക് ചേക്കേറിയേക്കും. ബി ജെ പിയെ പുറത്തു നിർത്താൻ കോൺഗ്രസുമായി ചേർന്ന് ജെ ഡി എസ് കർണാടകത്തിൽ അധികാരത്തിലേറിയെങ്കിലും പിന്നീട് കനത്ത തിരിച്ചടികളായിരുന്നു പാർട്ടിക്ക് നേരിടേണ്ടി വന്നത്. തൊട്ടുപിന്നാലെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി എസിന് ലഭിച്ചത് ഒരൊറ്റ സീറ്റായിരുന്നു. ബി ജെ പിയുടെ നേതൃത്വത്തിൽ സഖ്യസർക്കാരിനെ താഴെയിറക്കിയ പിന്നാലെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് നിലം തൊടാനൊന്നും സാധിച്ചില്ല. ഈ സാഹചര്യത്തിൽ പാർട്ടിയെ കൈവിടാനൊരുങ്ങുകയാണ് പല നേതാക്കളും. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഉടൻ തന്നെ കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കും ചേക്കേറും എന്നാണ് റിപ്പോർട്ട്. എച്ച് ഡി കുമാരസ്വാമിയുടെ നേതൃത്വത്തിലായിരുന്നു 2008 മുതൽ 2018 വരെ ജെ ഡി എസ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ 224 അംഗ നിയമസഭയിൽ 30നും 40നും ഇടയിൽ മാത്രം സീറ്റുകൾ നേടി ജെ ഡി എസിന് ഇക്കാലങ്ങളിൽ തൃപ്തിപ്പെടേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ ബി ജെ പി ഓപ്പറേഷൻ താമര പുറത്തെടുത്തതോടെ ജെ ഡി എസിന്റെ അംഗബലം 34ലേക്ക് ചുരുങ്ങുകയും ചെയ്തു. 17 കോൺഗ്രസ് ജെ ഡി എസ് എം എൽ എ മാരെ സ്വന്തം പാളയത്തിൽ എത്തിച്ചുകൊണ്ടായിരുന്നു 14 മാസം മാത്രം പ്രായമുണ്ടായിരുന്ന സഖ്യസർക്കാരിനെ ബി ജെ പി താഴെയിറക്കിയത്. ബി ജെ പിയുടെ ചതിക്കുഴിയിൽ ജെ ഡി എസിന് അന്ന് നഷ്ടമായത് 3 നേതാക്കളെയായിരുന്നു. വിമതരെ പാഠം പഠിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച് കുമാരസ്വാമിയുടെ നേതൃത്വത്തിൽ ജെ ഡി എസ് അംഗം കുറിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. വിമതനെ വീഴ്ത്താനായില്ലെന്ന് മാത്രമല്ല, ഒരു സീറ്റിൽ പോലും പാർട്ടിക്ക് വിജയിക്കാനും സാധിച്ചില്ല. ഈ സാഹചര്യത്തിൽ ഇനി ജെ ഡി എസിൽ തുടരുന്നത് ഗുണം ചെയ്യില്ലെന്ന വിലയിരുത്തലിലാണ് പല മുതിർന്ന നേതാക്കളും. മാത്രമല്ല, നേതൃത്വത്തിന്റെ അവഗണനയും നേതാക്കളെ തൊടിപ്പിച്ചിട്ടുണ്ട്. സഖ്യസർക്കാർ കാലത്ത് ബോർഡുകളിലേക്കും കോർപ്പറേഷനുകളിലേക്കും നിയമനങ്ങൾ നടത്താൻ വൈകിയതും 2 ക്യാബിനറ്റ് പദവികൾ ഒഴിച്ചിട്ടതുമെല്ലാം നേതാക്കൾക്കിടയിൽ വലിയ അതൃപ്തിക്ക് വഴിവെച്ചിരുന്നു. നേതാക്കളുടെ അഭിപ്രായം മറികടന്ന മാണ്ഡിയിൽ നിഖിൽ കുമാരസ്വാമിയെ മത്സരിപ്പിച്ചതുമെല്ലാം ഈ അതൃപ്തിക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ജെ ഡി എസിൽ തുടരേണ്ടതില്ല എന്നാണ് പല മുതിർന്ന ജെ ഡി എസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ തീരുമാനം. കോൺഗ്രസിലേക്കോ ബി ജെ പിയിലേക്കോ ചേക്കേറാനാണ് നേതാക്കളുടെ നീക്കം. ഡി കെ ശിവകുമാർ കോൺഗ്രസ് അധ്യക്ഷനാവാൻ കാത്തു നിൽക്കുകയാണ് ജെ ഡി എസിലെ ഒരു വിഭാഗം നേതാക്കൾ, പ്രത്യേകിച്ച് മൈസൂർ മേഖലയിൽ നിന്നുള്ളവർ. വൊക്കലിംഗ സമുദായകമാണ് ഓൾഡ് മൈസൂർ മേഖലയിൽ ജെ ഡി എസിന്റെ വോട്ട് ബാങ്ക്. പി സി സി അധ്യക്ഷനായി ഡി കെ ശിവകുമാർ എത്തിയാൽ ഇവിടത്തെ വലിയൊരു വിഭാഗം നേതാക്കൾ ഡി കെ ശിവകുമാറിന് പിന്നിൽ അണിനിരക്കും. കർണാടകത്തിലെ ഏറ്റവും ശക്തനായ കോൺഗ്രസ് നേതാവാണ് ഡി കെ എന്നിരിക്കെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായേക്കുമെന്നും നേതാക്കൾ കണക്കുകൂട്ടുന്നു. ഇതിനോടകം തന്നെ പല നേതാക്കളും കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തി കഴിഞ്ഞു. അതേസമയം ചാമുണ്ടേശ്വരി മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എയും മുതിർന്ന ജെ ഡി എസ് നേതാവുമായ ജി ഡി ദേവഗൌഡ ബി ജെ പിയിൽ ചേർന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. 2018 സിദ്ധരാമയ്യയെ ചാമുണ്ടേശ്വരിയിൽ നിന്നും പരാജയപ്പെടുത്തിയ ജയന്ത് കില്ലറാണ് ദേവഗൌഡ. ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷുമായി ദേവഗൌഡ കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് അദ്ദേഹം ബി ജെ പിയിലേക്കാണെന്ന അഭ്യൂഹങ്ങൾ ശക്തമായത്. ജെ ഡി എസ് നേതൃത്വവുമായി ഏറെ നാളായി കടുത്ത അകൽച്ചയിലാണ് ദേവഗൌഡ. സഖ്യസർക്കാരിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു ദേവഗൌഡ. തനിക്ക് കൃഷിയോ സഹകരണ വകുപ്പോ വേണമെന്ന ഗൌഡ കുമാരസ്വാമിയോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഗൌഡയുടെ ആവശ്യം കുമാരസ്വാമി തള്ളുകയായിരുന്നു. മാത്രമല്ല, ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ഹുൻസൂരിൽ നിന്ന് തന്റെ മകനെ മത്സരിപ്പിക്കണമെന്ന് ഗൌഡ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതും നേതൃത്വം തള്ളിയിരുന്നു. ഇതും നേതൃത്വവുമായുള്ള ഭിന്നതയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. അതേസമയം തുടർച്ചയായ തിരിച്ചടികളുടെ പശ്ചാത്തലത്തിൽ പാർട്ടിയെ അടിത്തട്ട് മുതൽ കെട്ടിപ്പടുക്കാനുള്ള തീവ്രശ്രമത്തിലാണ് ജെ ഡി എസ് നേതൃത്വം. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറുമായി ചേർന്ന് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് തന്ത്രങ്ങൾ ഒരുക്കുകയാണ് പാർട്ടി. ന്യൂസ് ഡെസ്ക്, നാഷണൽ ന്യൂസ്. വാർത്തകൾ സുതാര്യമായും സുവ്യക്തമായും അറിയാൻ നാഷണൽ ന്യൂസ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം കാണുന്ന ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.